അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ആണ് ഗഗൻ റഹീം. അപ്പോൾ നമ്മൾ പുതിയ സാധനം അടുത്തുള്ള ചിക്കൻ ബിരിയാണിയാണ്. നമ്മുടെ ചിക്കൻ ഉള്ളി സ്പൈസസ് എല്ലാം റെഡിയാണ്. നമ്മുടെ ബിരിയാണി ഇട്ടിട്ട് അപ്പോൾ നമ്മൾ സ്പൈസസ് ഇടാൻ പോവാണ്. ഓണിയൻ നമ്മൾ മിക്സ് ചെയ്യുവാണ്. എൻ്റെ ഫ്രണ്ട് റഹീം ഓണിയൻ ഇട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സോൾട്ട് ഇടാൻ പോവാണ്. ഇപ്പോൾ നമ്മുടെ ഗഗൻ ഇപ്പോൾ നെക്സ്റ്റ് ചേർക്കാൻ പോകുന്ന ടൊമാറ്റോ പുളിയാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഗഗൻ ഒഴിക്കാൻ പോകുന്നു. നമ്മൾ നെക്സ്റ്റ് ചില്ലി ഇടാൻ പോവാണ്. നമ്മുടെ ഫ്രണ്ട് റഹീം ഇടാൻ പോവാണ്. അപ്പോൾ നല്ലതായിട്ട് മിക്സ് ചെയ്യാൻ പോവാണ്. നല്ലതായിട്ട് വേഗം നമുക്കിത് മൂടി വെച്ചേക്കാം. അപ്പോൾ നമ്മൾ തക്കാളി ആയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാൻ പോവാണ്. Super smell. Too nice. നെക്സ്റ്റ് മസാല ചേർക്കാൻ പോവാണ്. റെഡ് ചില്ലി, യെല്ലോ പൗഡർ, ഗരം മസാല, ചില്ലി പൗഡർ. കേട്ടോ ചിക്കൻ ചേർക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് തൈര് ഒഴിക്കാൻ പോവാണ്. ഒഴിച്ച് ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഗഗൻ ഇപ്പോൾ ലെമൺ ഇടാൻ പോവാണ്. നമ്മളെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ റൈസ് ഇടാൻ പോവാണ്. നമ്മുടെ ചിക്കൻ കറി ഇപ്പോൾ ഫൈനൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റൈസ് ഇട്ടിട്ട് ദം ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഗാർണിഷ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ലെമൺ ഇടാം ഫസ്റ്റ്. നെക്സ്റ്റ് ഓണിയൻ ഫ്രൈയും പിന്നെ ഡ്രൈ ഗ്രേപ്പ് ഇടാൻ പോവാണ്. നമ്മൾ ഡെക്കറേഷൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ദം ചെയ്യാൻ പോവാണ്. നമ്മുടെ ചിക്കൻ ഇവിടെ നല്ല മണം ബ്രോ. ചിക്കൻ ബിരിയാണി നമുക്ക് ഇത് മിക്സ് ചെയ്യാം ബ്രോ. നല്ല സ്മെല്ല് വരുന്നില്ലേ? Yes, bro. ഫൈനലി നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല പൊളി സാധനമാണ്. അപ്പം വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ. ബൈ. Bye.